ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ട്രെയിൻ പാളം തെറ്റിയുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 107 ആയി 150ഓളം പേർക്ക് പരിക്കേറ്റു ഇതിൽ 50ലധികം പേരുടെ നില ഗുരുതരമായതിനാൽ മരണസംഖ്യ ഉയർന്നേക്കും പാറ്റ്ന ഇൻഡോർ എക്സ്പ്രസ് ആണ് പുലർച്ചെ 3 മണിക്ക് പാളം തെറ്റിയത് റെയിൽ മന്ത്രി സുരേഷ് പ്രഭു ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നിന്നും 64 കിലോമീറ്റർ മാറി പുക്കറിയാനിലാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത് പട്ന ഇൻഡോർ എക്സ്പ്രസിന്റെ 4 എസി കോച്ചുകൾ ഉൾപ്പെടെ 14 ബോഗികൾ അപകടത്തിൽപ്പെട്ടു യാത്രക്കാർ കൂടുതലും ഉറക്കത്തിലായതിനാലാണ് അപകടത്തിൽ ആളപായം വർദ്ധിച്ചത് ഉത്തർപ്രദേശ് ബീഹാർ മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് മരിച്ചവരിൽ ഏറെയും ഗുരുതരമായി പരിക്കേറ്റവരെ കാൺപൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു ആർമി ഡോക്ടർമാർ ഉൾപ്പെടെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട് ദേശീയ ദുരന്ത നിവാരണ സേനയും യുപി സംസ്ഥാന പോലീസും റെയിൽവേ സുരക്ഷാ വിഭാഗവും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഈ പാതയിലോടുന്ന 13 ട്രെയിനുകൾ വഴിതിരിച്ചുവിടുകയും റദ്ദാക്കുകയും ചെയ്തു അപകടത്തിൽപ്പെട്ട ട്രെയിനിൽ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ പട്ന റെയിൽവേ സ്റ്റേഷനിൽ സഹായ കേന്ദ്രം തുറന്നു അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് റെയിൽവേ 3.5 ലക്ഷം രൂപയും ഉത്തർപ്രദേശ് സർക്കാർ 5 ലക്ഷം രൂപയും മധ്യപ്രദേശ് സർക്കാർ 2 ലക്ഷവും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി സമഗ്ര അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ ദില്ലി സഹകരണ മേഖലയെ രക്ഷിക്കാൻ യോജിച്ച പ്രക്ഷോഭമാണ് ആവശ്യമെന്ന് മന്ത്രി എ സി മൊയ്തീൻ ഇക്കാര്യത്തിൽ സുധീരനുമായി സംസാരിക്കാൻ തയ്യാറാണ് മുഹമ്മദ് സലീമിന്റെ പരാതി സിപിഐഎമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടില്ല ഇത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായത് എന്നും എ സി മൊയ്തീൻ പാലക്കാട് പറഞ്ഞു യോജിച്ച പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ടല്ലോ ജീവനക്കാരെ യോജിച്ച പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ് തടസ്സമില്ല കെ പി സി സിയുടെ പ്രസിഡന്റ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അത് യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ അതിന് പരിഹാരം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത് ഇതൊരു ചെറിയ രാഷ്ട്രീയ പ്രശ്നമായി കാണാതെ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഉണ്ടാകുന്ന പ്രയാസമെന്ന് മനസ്സിലാക്കി എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ സഹകരിക്കണം എന്നാണ് ഗവൺമെൻറ് നിലപാട് അതിന് അദ്ദേഹവുമായി സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ സംസാരിക്കാൻ ഗവൺമെൻറ് തയ്യാറാവും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു തത്സമയം നടന്നുവരുന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് ഉച്ചക്ക് സമാപിക്കുകയുണ്ടായി യോഗം പ്രധാനമായും ചർച്ച ചെയ്തത് കൊൽക്കത്തയിൽ വെച്ച് ചേർന്ന സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ പ്ലീനം എടുത്ത തീരുമാനങ്ങൾ കേരളത്തിൽ വിവിധ മേഖലയിൽ നടപ്പാക്കേണ്ടത് പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് കേരളത്തിലെ പാർട്ടിയെക്കുറിച്ച് പ്ലീനം നടത്തിയ വിലയിരുത്തൽ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ചില പ്രായോഗിക പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന കമ്മിറ്റി രൂപം കൊടുത്തിട്ടുള്ളത് മുഖ്യമായ പ്രശ്നം സി പി ഐ എം കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പാർട്ടിയാണെങ്കിലും കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണയുള്ള ഒരു പാർട്ടിയായി മാറിയിട്ടില്ല എന്ന വസ്തുത കണക്കിലെടുത്ത് കൂടുതൽ ബഹുജന പിന്തുണ നേടാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് പ്ലീന നിർദ്ദേശിച്ചത് കേരളത്തിൽ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി രാഷ്ട്രീയ രംഗത്ത് ചില പ്രത്യേക സ്ഥിതിവിശേഷങ്ങൾ വളർന്നു വരുന്നുണ്ട് അതിലേറ്റവും പ്രധാനം വർഗീയ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളാണ് ആർ എസ് എസ് നേതൃത്വത്തിൽ ഹൈന്ദവ വർഗീയതയും ഐ എസിൻ്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക് മതമൗലികവാദവും ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് ഈ വർഗീയതക്കെതിരെ മതനിരപേക്ഷ ശക്തികളെ അണിനിരത്താൻ സി പി ഐ എം മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണമെന്നതാണ് പാർട്ടി എടുത്തിട്ടുള്ളൊരു തീരുമാനം ഇതിൻ്റെ ഭാഗമായി വിവിധ രൂപത്തിലുള്ള ആശയ പ്രചരണവും സംഘടനാ പ്രവർത്തനവും നടത്തേണ്ടതുണ്ട് വർഗീയ ശക്തികൾ കേന്ദ്രീകരിക്കുന്നത് മുഖ്യമായിട്ട് ഇപ്പോൾ ആരാധനാലയങ്ങളിലാണ് ആരാധനാലയങ്ങൾ വർഗീയ ശക്തികൾ കൈകടക്കുന്നത്
ഒഴിവാക്കാൻ വിശ്വാസികൾ ജാഗ്രത പാലിക്കണം. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആരാധനാലയങ്ങൾ ഇത്തരം തീവ്രവാദ ശക്തികൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രദേശത്തുമുള്ള വിശ്വാസികൾ തന്നെ അണിനിരത്തിക്കൊണ്ട് ഈ കാര്യത്തിൽ പ്രവർത്തിക്കാൻ സിപിഐഎം മറ്റ് മതനിരപേക്ഷ വിശ്വാസികളുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണം. കേരളത്തിൽ പാർട്ടി അംഗസംഖ്യ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. 4.5 ലക്ഷം മെമ്പർമാർ ഇന്ന് കേരളത്തിലെ പാർട്ടിയിലുണ്ട്. 180,000 പേർ പാർട്ടി അനുഭാവി ഗ്രൂപ്പിൽ ഈ വർഷം ചേർന്നിട്ടുണ്ട്. എന്നാൽ പാർട്ടി അംഗങ്ങളെ ഗുണനിലവാരമുള്ള മെമ്പർമാരാക്കി മാറ്റാൻ, എല്ലാവരെയും പ്രവർത്തിക്കുന്ന മെമ്പർമാരാക്കി മാറ്റുക എന്നതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. അതിനനുസരിച്ച് ഓരോ മെമ്പറുടെയും പ്രവർത്തനം വിലയിരുത്തി അടുത്ത സ്ക്രൂട്ടനി 2017 നടക്കുമ്പോൾ ഓരോരുത്തരുടെയും പ്രവർത്തനം പരിശോധിച്ചുകൊണ്ട് ആയിരിക്കണം മെമ്പർഷിപ്പ് പുതുക്കി കൊടുക്കേണ്ടത്. തീരെ പ്രവർത്തന രംഗത്തില്ലാത്തവരെ പാർട്ടി അംഗത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നതാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അത് സ്ക്രൂട്ടനി സമയത്ത് ഇത് സംബന്ധിച്ചുള്ള തീരുമാനം ഓരോ ഘടകങ്ങളും കൈക്കൊള്ളും. പാർട്ടി അംഗസംഖ്യയിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പങ്കാളിത്തം കൊടുക്കണം. അടുത്ത 2 വർഷം കൊണ്ട് പാർട്ടി അംഗസംഖ്യയിൽ 30 വയസ്സിൽ താഴെയുള്ള ഇവരുടെ അംഗസംഖ്യ ഇന്നത്തെ പാർട്ടി മെമ്പർഷിപ്പിൻ്റെ 30% എത്തിക്കണം. അതിനാവശ്യമായ വിധത്തിൽ വിദ്യാർത്ഥി രംഗത്തു നിന്നും യുവജന രംഗത്തു നിന്നും കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യണം. സ്ത്രീകളുടെ അംഗസംഖ്യ അടുത്ത 2 വർഷം സംസ്ഥാന സമ്മേളനമാകുമ്പോഴേക്ക് പാർട്ടി അംഗസംഖ്യയുടെ 25% സ്ത്രീകളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണം. കാസർഗോഡ് കണ്ണൂർ ജില്ലയിൽ അത് 30% വർദ്ധിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ അവിടെ 25% സ്ത്രീകൾ പാർട്ടി അംഗസംഖ്യയിലുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് അത്തരം സ്ഥലത്ത് കൂടുതൽ വർദ്ധനവ് വരുത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പാർട്ടിയുടെ എല്ലാ വർഗഭോജന സംഘടനകളും ശക്തിപ്പെടുത്താനുള്ള ചില പ്രായോഗികമായ നിർദ്ദേശങ്ങളും സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിൽ എല്ലാ മാധ്യമ പ്രവർത്തകന്മാർക്കും താല്പര്യമുണ്ടാകാനിടയില്ല. എന്തുകൊണ്ട് അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളെല്ലാം കീഴേ തലത്തിൽ നടപ്പാക്കാൻ വേണ്ടി ജനുവരി മാസത്തിൽ എല്ലാ ജില്ലാ കമ്മിറ്റികളും 2 ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ കമ്മിറ്റികൾ കൂടി ഇത് സംബന്ധിച്ചുള്ള പ്രായോഗികമായ തീരുമാനങ്ങൾ ജില്ലകളിൽ കൈക്കൊള്ളുന്നതായിരിക്കും. സംസ്ഥാന കമ്മിറ്റി എടുത്ത മറ്റൊരു തീരുമാനം ഇപ്പോഴത്തെ നോട്ടുകൾ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് വന്നുയർന്ന പ്രശ്നങ്ങളാണ്. 500 രൂപയുടെയും 1,000 രൂപയുടെയും നോട്ടുകൾ പിൻവലിച്ചതിനെ തുടർന്നുള്ള ജനങ്ങളുടെ പ്രയാസം ഇപ്പോഴും മാറ്റാൻ കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ആവശ്യത്തിന് ബദൽ സംവിധാനം ഒരുക്കാത്തതുകൊണ്ടാണ് ഈ പ്രതിസന്ധി സംജാതമായത്. ഈ നോട്ട് പിൻവലിക്കൽ പ്രശ്നം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തെ സഹകരണ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായൊരു നീക്കമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
1.27 lakh crore രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിലുള്ളത്. ഇത് കേരളത്തിലെ സഹകരണ മേഖല ആർജ്ജിച്ച വിശ്വാസമാണ്. കേരളത്തിൽ ഈ സഹകരണ ബാങ്കുകളുടെ ഡയറക്ടർമാരായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു പാർട്ടിയും ഈ രംഗത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നില്ല. ഓരോ പ്രദേശത്തും സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ് നേതൃത്വത്തിൽ നിൽക്കുന്നവരാണ് സഹകരണ ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡിൽ പ്രവർത്തിക്കുന്നത്. ഇത് ജനങ്ങൾ അർപ്പിക്കുന്ന ഈ വിശ്വാസം സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപം വർദ്ധിക്കാനിടയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് നിക്ഷേപകരിൽ പരിഭ്രാന്തി പരത്താനാണ് RSS ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ ബാങ്കിലുള്ള നിക്ഷേപം സുരക്ഷിതമല്ല എന്നൊരു പ്രചരണം സംഘടിപ്പിച്ച് ഈ നിക്ഷേപമെല്ലാം അവിടെ നിന്ന് പിൻവലിപ്പിച്ച് സ്വകാര്യ ബാങ്കുകളിലേക്ക് കൊണ്ടുപോകാൻ കോർപ്പറേറ്റ് ബാങ്കുകളിലേക്ക് ആകർഷിക്കാനുള്ള വലിയ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോർപ്പറേറ്റ് ബാങ്കുകൾ ഈ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് സഹകരണ ബാങ്കിലുള്ള നിക്ഷേപത്തെ ഊറ്റിയെടുക്കാൻ ഉള്ള നീക്കമാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സഹകരണ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ സഹകാരികളാകെ ഒന്നിച്ചു നിൽക്കണമെന്നാണ് CPM അഭ്യർത്ഥിക്കുന്നത്. രാഷ്ട്രീയ പരിഗണനകളില്ലാതെ സഹകാരികളാകെ യോജിച്ചു നിന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള നീക്കം ചെറുത്തു തോൽപ്പിക്കണം. അതിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി സഹകരിക്കാൻ CPIM സന്നദ്ധമാണ്. രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ആരെയും മാറ്റി നിർത്താൻ ഇക്കാര്യത്തിൽ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. നാളെ സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂടിയിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിൽ തന്നെ എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാൻ ആലോചിക്കണമെന്നാണ് പാർട്ടിക്കുള്ള അഭിപ്രായം. അങ്ങനെ എല്ലാവരും യോജിച്ച് ഒരു പൊതു പ്രക്ഷോഭണം സംഘടിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ LDF പ്രത്യേകമായ പ്രക്ഷോഭ സമര പരിപാടിക്ക് രൂപം കൊടുക്കുന്നതായിരിക്കും. യോജിച്ച പ്രക്ഷോഭണത്തിനാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത്. യോജിപ്പിന് മറ്റുള്ളവർ തയ്യാറല്ലെങ്കിൽ LDF എന്നുള്ള നിലയിൽ സഹകരിക്കുന്ന മറ്റുള്ളവരെയെല്ലാം ചേർത്ത് വിപുലമായ സഹകരണ സംരക്ഷണ പ്രസ്ഥാനത്തിന് കേരളത്തിൽ CPIM മുൻകൈയെടുത്ത് പ്രവർത്തിക്കും. ഇതോടൊപ്പം സംസ്ഥാന കമ്മിറ്റിയിൽ വന്നൊരു പ്രശ്നം റേഷൻ വിതരണം സംബന്ധിച്ച് വലിയൊരു ആശങ്ക ജനങ്ങളിൽ വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ റേഷൻ വിതരണ സമ്പ്രദായം കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം മാറാൻ പോവുകയാണ്. മുൻഗണനാ ലിസ്റ്റിലുള്ളവർക്കാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അരി 3 രൂപ നിരക്കിൽ, മുൻഗണനാ ലിസ്റ്റിലുള്ള ആളുകൾക്കാണ് 3 രൂപ നിരക്കിലുള്ള ആനുകൂല്യം കിട്ടാൻ പോകുന്നത്. അങ്ങനെ 3 രൂപ നിരക്കിലുള്ള അരി കേരളത്തിൽ ലഭ്യമാകാൻ പോകുന്നത് മുൻഗണനാ ലിസ്റ്റിൽപ്പെട്ട 1.54 crore പേർക്കാണ്. ഈ 1.54 crore ആളുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന 3 രൂപയുടെ അരി അത് സൗജന്യമായി കൊടുക്കണമെന്നിപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് അരി കൊടുക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം സൗജന്യമായിട്ട് അരി കിട്ടുന്നത് 1 crore ആളുകൾക്കാണ്. ഈ സൗജന്യ അരി വിതരണ പദ്ധതി വിപുലീകരിക്കാൻ ഇതുകൊണ്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലൊരു BPL ലിസ്റ്റ് പ്രത്യേകിച്ചിട്ടുണ്ട്, കേരള BPL. അത് മുൻഗണനയിൽപ്പെടാത്ത കേരള BPLകാർക്കും ഇവിടെ സൗജന്യമായി 2 രൂപ നിരക്കിൽ ഉള്ള അരി കൊടുക്കുന്ന പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഒന്നിലും പെടാത്ത ഒരു വിഭാഗം ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 2 kg അരി
മാത്രമേ ഇപ്പോൾ കിട്ടുള്ളൂ 8 രൂപക്ക്. അവർക്ക് 8 രൂപ കൊടുത്തിട്ട് അരി വാങ്ങണം. പക്ഷെ 8 രൂപ കൊടുത്താലും ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 2 കിലോ അരി മാത്രമേ കിട്ടൂ. ഇത് കേരളത്തിൽ വിലക്കയറ്റത്തിനിടയാവും. അങ്ങനെയുള്ള ആളുകൾ പൊതു മാർക്കറ്റിനെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ആൾക്ക് ചുരുക്കത് 5 കിലോ എന്ന നിലയിൽ കേന്ദ്രം നിശ്ചയിക്കുന്ന 8 രൂപയെങ്കിലും നൽകിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് അരി അനുവദിക്കണം. ആവശ്യക്കാർക്ക് ഒരാൾക്ക് ഒരു 5 കിലോ അരിയെങ്കിലും ഒരു മാസം കൊടുക്കാൻ, 8 രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ അത്രയും അരി കേന്ദ്രം സംസ്ഥാനത്തിന് നൽകണം. ഈ ആവശ്യം കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ സംസ്ഥാനം മുന്നോട്ട് വെക്കണം. കേന്ദ്രം അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് കേരളത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന പൊതുവിതരണ സമ്പ്രദായം വലിയ തോതിൽ തകരുന്ന സ്ഥിതിവിശേഷം വന്നിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളം ഒന്നിച്ച് കേന്ദ്ര ഗവൺമെൻറ് സമീപിക്കണം. ഈ ആവശ്യം അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ മാർക്കറ്റിൽ ആശ്രയിക്കേണ്ടി വരുന്ന പ്രത്യേകിച്ച് ഇടത്തരം വിഭാഗത്തിൽപ്പെട്ടവർക്ക് വലിയ വില കൊടുത്ത് അരി വാങ്ങേണ്ടുന്ന സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടാകും. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടുള്ള യോജിച്ച പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തൊരു കാര്യം, പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുടെ ഒഴിവ് സഖാവ് ഇ പി ജയരാജൻ രാജിവെച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒഴിവ് നികത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്ക് സി പി എമ്മിൻ്റെ 12 മന്ത്രിമാരിൽ ഒരു മന്ത്രിയാണ് നിശ്ചയിക്കേണ്ടത്. പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം എം മണിയെ മന്ത്രിസ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. വകുപ്പുകളിൽ ആവശ്യമായിട്ടുള്ള പുനഃക്രമീകരണം വരുത്താൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിമാർക്ക് ഏത് വകുപ്പ് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അത് മുഖ്യമന്ത്രി തീരുമാനിക്കും ഏത് വിധത്തിലാണ് പുനഃക്രമീകരണം വരുത്തി പുതുതായി വരുന്ന മന്ത്രിക്ക് ഏത് വകുപ്പാണ് കൊടുക്കേണ്ടത്. ഈ തീരുമാനങ്ങളെല്ലാം എടുക്കാനുള്ള പൂർണ്ണമായ അധികാരം മുഖ്യമന്ത്രിക്കാണ്. ആ കാര്യം മുഖ്യമന്ത്രി നിർവഹിക്കും. അതെല്ലാം മുഖ്യമന്ത്രി ഗവർണറുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. അതൊന്നും പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമല്ല. എന്ത് നിർദ്ദേശം? അല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നത്. ഗവൺമെൻറ് ഭരണഘടനാനുസൃതമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അതെല്ലാം തീരുമാനിക്കാൻ മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായ അവകാശം നൽകിയിട്ടുണ്ട്. അല്ല, അത് പാർട്ടിക്ക് അനുവദിച്ചിട്ടുള്ള മന്ത്രിമാരെ കാര്യങ്ങൾ അതാത് പാർട്ടികൾ തീരുമാനിക്കുന്ന സിസ്റ്റമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഭരണ മുന്നണി സംവിധാനത്തിലുള്ളത്. അല്ല, അത് പാർട്ടികൾ തന്നെയാണ് തീരുമാനിക്കാറ്. നിയമാനുസൃതമായി മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് പാർട്ടിയാണല്ലോ. അത് ഗവർണർ നിശ്ചയിക്കേണ്ടതാണെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗവർണർ കാര്യങ്ങൾ പിടിച്ച് മുഖ്യമന്ത്രിയാക്കാൻ പറ്റും? ശരി, അതൊന്നും നിങ്ങളോട് പറയേണ്ട അത്ര ഗൗരവമായ നടപടിയൊന്നുമില്ല. അത് പാർട്ടിക്കകത്ത് പരിശോധിക്കേണ്ട നടപടിയേ ഉള്ളൂ. അത്ര പാർട്ടിക്കകത്ത് പറയേണ്ടതേ ഉള്ളൂ, പബ്ലിക്കായിട്ട് പറയേണ്ടതൊന്നുമില്ല. അതൊക്കെ പാർട്ടിക്കകത്തല്ലേ പറയണ്ടൂ. നടപടികൾ പല രൂപത്തിലില്ലേ, പരസ്യപ്പെടുത്തേണ്ട നടപടി ഉണ്ടാവും, പാർട്ടിക്കകത്ത് പറയേണ്ട നടപടി ഉണ്ടാവും. നിങ്ങളോട് പറയേണ്ടതുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് പറയുമല്ലോ. ശരി. സി പി എം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി
കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എന്തായാലും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നു, പുനഃക്രമീകരിക്കുന്നു എന്നത് സംബന്ധിച്ച് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ഉണ്ടായിരുന്നു നേരത്തെ. അതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം കൂടിയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മുതിർന്ന സി പി എം നേതാവ് എം എം മണി അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്നു എന്ന വാർത്ത കൂടിയാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം കൂടിയാണ് നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം നിലവിൽ മാധ്യമങ്ങളെ കണ്ട് അറിയിക്കുക കൂടി ചെയ്തത്. എന്തായാലും വകുപ്പുകളിൽ, മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഒരു ചെറിയ പുനഃക്രമീകരണം, പുനരേകീകരണം കൂടി ഉണ്ടാകും. ഇക്കാര്യം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ എന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് നിലവിൽ അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും വ്യാവസായിക കായിക വകുപ്പുകളുടെ ചുമതല എ സി മൊയ്തീനും ഒപ്പം യുവജന ക്ഷേമവും സഹകരണവും കടകംപള്ളി സുരേന്ദ്രനും നൽകും എന്നായിരുന്നു നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരണം, വകുപ്പുകളുടെ വകുപ്പ് വിഭജനം സംബന്ധിച്ച തീരുമാനം എടുക്കുക കൂടി ചെയ്യേണ്ടത്. എന്തായാലും മുതിർന്ന സി പി എം നേതാവും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം എം മണി അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരികയാണ്. വൈദ്യുതി വകുപ്പാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് എന്നത് സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങൾ നിലവിൽ നിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഏത് വകുപ്പ് നൽകണം എന്നത് സംബന്ധിച്ച് തീരുമാനം എടുക്കുക കൂടി ചെയ്യേണ്ടത്. എന്തായാലും അദ്ദേഹം മന്ത്രിസഭയിലേക്ക് എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം കോടിയേരി ബാലകൃഷ്ണൻ നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. സി പി എം സംസ്ഥാന സമിതിക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എന്തായാലും മന്ത്രിസഭയിൽ പുനഃസംഘടന എന്നത് സംബന്ധിച്ച് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ മുതിർന്ന സി പി എം നേതാവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം എം മണി അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്നു എന്ന വാർത്തകൾക്ക് ഔദ്യോഗികമായ സ്ഥിരീകരണം കൂടി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാവുക കൂടി ചെയ്തു. ഞങ്ങളുടെ പ്രതിയെ ഷീജ ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ? തീർച്ചയായും അരുൺ, ഇപ്പോൾ ഏതായാലും മുതിർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എം മണി മന്ത്രിസഭയിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ഏത് വകുപ്പ് നൽകും എന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എല്ലാം തന്നെ കൈക്കൊള്ളേണ്ടത് മുഖ്യമന്ത്രിയാണ് എന്നാണ് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏതായാലും മുഖ്യമന്ത്രിയോട് സി പി എമ്മിന് മന്ത്രിസഭയിൽ 12 മന്ത്രിമാരാണുള്ളത്. അതിൽ ഒരു മന്ത്രിയാണ് രാജിവെച്ചത്. ഇ പി ജയരാജൻ രാജിവെച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ മന്ത്രിയെ പാർട്ടിയുടെ സംസ്ഥാന സമിതി ചേർന്നുകൊണ്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ എം എം മണിയെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശുപാർശ നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഇത് സംബന്ധിച്ച് വകുപ്പുകൾ സംബന്ധിച്ചുള്ള പുനഃക്രമീകരണം നടത്താനും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയായിരിക്കും ഒരു അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ ഇപ്പോൾ ഏതായാലും എം എം മണിയെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുപാർശയാണ് പാർട്ടി നൽകിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഏതായാലും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. അരുൺ, വകുപ്പുകളിൽ പുനഃക്രമീകരണം നടത്തുന്നുണ്ട് എന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരിക്കാത്ത ചില വാർത്തകളും ഉണ്ടായിരുന്നു. അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഏതൊക്കെ വകുപ്പ് ആർക്കൊക്കെ എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയുക കൂടി ചെയ്തു. അത് സംബന്ധിച്ച് ഏതെങ്കിലും വിവരങ്ങൾ കൂടി നിലവിൽ ലഭിക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ? ഷീജ, ഏതായാലും ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്, നിലവിൽ ഏതായാലും പുനഃക്രമീകരണം നടത്താൻ, വകുപ്പുകൾ സംബന്ധിച്ച് ഒരു പുനഃക്രമീകരണം നടത്താനായിട്ടാണ് മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. എം എം മണിയെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേസമയം അദ്ദേഹത്തിന് ഏത് വകുപ്പ് നൽകണം എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസ്ഥാന സമിതിയിൽ വരുന്ന വിഷയങ്ങളല്ല. അതെല്ലാം മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാം. മുഖ്യമന്ത്രിയാണ് ആ വിഷയങ്ങളിലെല്ലാം ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി മാത്രമാണ് അതിൻ്റെ ഒരു പൂർണ്ണ ചുമതലയും ഉള്ളത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മാത്രമായിരിക്കും ഇത്തരത്തിൽ എം എം മണിക്ക് ഏത് വകുപ്പാണ് നൽകേണ്ടത്, മറ്റു രീതിയിലുള്ള വകുപ്പിന്റെ പുനഃക്രമീകരണങ്ങൾ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ എന്നുള്ളതെല്ലാം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി മാത്രമാണ് തീരുമാനിക്കുക. അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും തന്നെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഉത്തരം ലഭിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഏതായാലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ 3 സി പി എമ്മിന്റെ സംസ്ഥാന സമിതിക്ക് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. അരുൺ, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. സഹകരണ ബാങ്ക് വിഷയത്തിൽ സി പി എമ്മുമായി യോജിച്ച സമരമെന്ന് കോൺഗ്രസ് എവിടെയും പറഞ്ഞിട്ടില്ലെന്നും മറിച്ചുള്ള പ്രചാരണം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും കെ പി സി സി വൈസ് പ്രസിഡന്റ് എം എം ഹസൻ പറഞ്ഞു. ശ്രമങ്ങൾ സാധാരണ ജനങ്ങളെ വേട്ടയാടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിലെല്ലാം മാറ്റം വരുത്തുകയും പഴയ നോട്ടുകൾ പെട്രോൾ ബാങ്കുകളിലൊക്കെ സ്വീകരിക്കുന്നതിൻ്റെ തീയതി 24 വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിലെല്ലാം ഒരു മാറ്റം വരുത്തണം. കാരണം അല്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് 10 വർദ്ധിക്കും. കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ജനങ്ങളെ വേട്ടയാടുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് അവർക്ക് ആശ്വാസത്തിന് നടപടി സ്വീകരിക്കണം. ഈ ബാങ്ക് നോട്ട് പിൻവലിക്കലിലൂടെ ഇങ്ങനെ മരിച്ച ആളുകൾ വാസ്തവത്തിൽ ഹൃദയാഘാതം വന്നതിന് തന്നെ കാരണം ഇതാണ്. അവരുടെയെല്ലാം മരണത്തിന്
യഥാർത്ഥമ ഉത്തരവാദിത്വം ഗവൺമെന്റിനുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകണം. ജാർഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ മാതൃകയിൽ കേരളത്തിലും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ റിസർവ് ബാങ്കിൻ്റെ മുമ്പിലിരുന്ന് സമരം നടത്തിയത് കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കാനാണ്. സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി. നോട്ട് പ്രതിസന്ധിയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്. സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും തോമസ് ഐസക് ദില്ലിയിൽ പറഞ്ഞു. ഈ യോഗത്തിൽ കേരളം ഇന്നത്തെ കറൻസി പിൻവലിക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വലിയ വിഷമത്തിലാണ്. ഈ മാസത്തെ ശമ്പളം കൊടുക്കാൻ പറ്റുമെന്നല്ല, അതിൻ്റെ അപ്പുറം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ഇതേ സുവിശേഷമായിരിക്കുന്നു തോന്നുന്നത്. അതുകൊണ്ട് മറ്റ് സംസ്ഥാന ധനമന്ത്രിമാരുമായിട്ട് സംബന്ധിച്ച് ആശയവിനിമയം നടത്തും. സംസ്ഥാനത്തിനുണ്ടായ വരുമാനം ഇവിടെ നിന്ന് നികത്തി തരണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. നിശ്ചയമായിട്ടും സഹകരണ ബാങ്കിനെ കുറിച്ചും ധനമന്ത്രിയോട് സംസാരിക്കും. സഹകരണ ബാങ്കിൻ്റെ പ്രശ്നം അനുഭാവപൂർവം നോക്കിക്കാണാമെന്നാണ് ധനമന്ത്രി അന്ന് പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് ഇന്നും തവണ വീണ്ടും ചർച്ച നടത്തും. ഇല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടിയും പ്രക്ഷോഭ മാർഗങ്ങളും എല്ലാം ഇന്ന് കേരളത്തിൽ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സന്ദേശം ഡൽഹിയിൽ എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എം എം മണി മാധ്യമങ്ങളെ കാണുന്നു തത്സമയം. എല്ലാവരും എന്നെ കാണാൻ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും എന്നെ മന്ത്രിസഭയിൽ പെടുത്താൻ തീരുമാനിച്ചു, മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. പാർട്ടിയോട് എനിക്ക് അറിയായ സന്തോഷവും കടപ്പാടും ഉണ്ട്. അല്ല, വകുപ്പൊക്കെ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, അത് വരുന്നേ ഉള്ളൂ. ഞാൻ വകുപ്പ് എങ്ങനെ പറയുന്നത്? ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തില്ല, അതിനു മുമ്പ് എൻ്റെ വകുപ്പ് ഞാനെങ്ങനെ പറയും? അതൊക്കെ മുഖ്യമന്ത്രി തീരുമാനിക്കും. ആ, അതൊക്കെ ഓരോന്നും അങ്ങനെയല്ലേ അപ്രതീക്ഷിതമല്ലേ നടക്കുന്നത്? സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞാലേ അങ്ങനെയല്ലേ നടക്കുക? എന്നാ ജനങ്ങൾക്കൊരു പ്രതീക്ഷ കാണും. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഇടുക്കിയിലെ മാത്രം നോക്കാൻ പറ്റുകയല്ല, കേരളത്തിലെ കാര്യം നോക്കണ്ടേ? അപ്പം കേരളത്തോട് നമുക്ക് അവർ നമ്മളോട് വെച്ച് പുലർത്തുന്ന വിശ്വാസ്യത പാലിച്ച് പോകും. ഏത് വകുപ്പാണേലും ഭംഗിയായി കൊണ്ടുപോകാൻ നോക്കും, നമ്മുടെ കഴിവിനനുസരിച്ച്. എനിക്ക് ഞാനൊരു സാധാരണക്കാരനാണ്, വേറൊരു സാധാരണക്കാരനായൊരു മനുഷ്യനാണ്. നന്നേ ചെറുപ്പം മുതൽ ഹൈറേഞ്ച് കുടിയേറി കൃഷിക്കാരനായിരുന്നു. അവിടെ നടന്ന കുടികൊടുപ്പൊഴിക്കലെ സമരം അതും എല്ലാം പങ്കാളിയായി. അവിടുന്ന് ഒന്നായ പാർട്ടി ആയിരുന്നപ്പോൾ അതിൻ്റെ അനുഭാവിയും കർഷക സംഘവുമായിരുന്നു. പാർട്ടി രണ്ടായി കഴിഞ്ഞപ്പം പാർട്ടി അംഗമാകണമെന്ന് തോന്നി. സൈദ്ധാന്തികമായി പാർട്ടിയോട് കൂടുതൽ യോജിപ്പ് വന്നു, അങ്ങനെ പാർട്ടിയിൽ അംഗമായി. ഇപ്പോൾ 50 വർഷം കഴിഞ്ഞു പാർട്ടിയിൽ അംഗമായിട്ട് തന്നെ. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് എത്തപ്പെടാൻ കഴിയുന്നത് ഉയർന്ന തലത്തിൽ ഞാൻ എത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ്. എന്നെപ്പോലൊരു പാവം സാധാരണക്കാരൻ്റെ സാധാരണക്കാരനായ എന്നെ ഈ നിലയിൽ പരിഗണിച്ചത് ഈ പാർട്ടി ആയതുകൊണ്ട്, എൻ്റെ പാർട്ടി ആയതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിച്ചു. അതേസമയം മറ്റേതെങ്കിലും പാർട്ടിയിൽ ഉപഭൂഷ പാർട്ടികളാണേ അതൊന്നും നടക്കുകയില്ല. അതൊക്കെ അവിടെ കൈമൂച്ചുള്ളതും കാര്യക്കാരനെന്നുള്ള മട്ടിലേ പോവുള്ളൂ. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വെറും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന് പ്രവർത്തിച്ച് എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ നിലയിൽ എന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പെടുത്തിയെന്ന് പറയുന്നത് തന്നെ നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്.
പത്തിരുപത്തേഴ് വർഷക്കാലം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. മന്ത്രിയാകുന്നത് അതിലപ്പുറം ഞാൻ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇതില്ലാതെന്ന് അങ്ങനെ കയറിയാൻ പറയാൻ പറ്റില്ല. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആയതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ കരുതുന്നു. അതെ, ഞാൻ പാർട്ടി ആയതുകൊണ്ടാണ്. ഓ, അതൊന്നും വലിയ കാര്യമില്ലെന്നേ. ഓണം ഈ കാരണവന്മാര് പറയാലേ, ഓണം വരാനൊരു മൂലം വേണമെന്ന് പറഞ്ഞ പോലെയാ എന്ന്. ഓണം വരാനൊരു മൂലം വേണമെന്ന് ശൈലി. പിന്നെ ഞാൻ മന്ത്രി എന്നാലേ പ്രതികരിക്കേണ്ട കാര്യങ്ങളല്ലെല്ലാം പ്രതികരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പ്രതികരിക്കത്തില്ല. വൈദ്യുതി ആണോ എന്ന് നിശ്ചയിച്ചിട്ടില്ല. അതിനു മുമ്പ് നിങ്ങളിങ്ങനെ കയറി അന്വേഷണം. അങ്ങനെ ഒന്നുമില്ല അന്നേ കേരള. പക്ഷേ ഇടുക്കിയിൽ നിന്ന് എൽ ഡി എഫിൻ്റെ ഒരു പ്രതിനിധിയായ ഒരു മന്ത്രി വരുന്നു ആദ്യമോ, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇടുക്കിയിലെ ജനങ്ങൾക്കും ഞാൻ അത് സന്തോഷിക്കാം, എൻ്റെ അയൽവാസികൾക്ക് പോലും സന്തോഷിക്കാം. ഞാൻ കാരണം അവരോടൊക്കെ അങ്ങനെ പെരുമാറിയിട്ടുള്ളൂ. രാഷ്ട്രീയ ഒന്നും നോക്കി ഞാൻ ബഹുജന പ്രശ്നങ്ങളിൽ ഒരിക്കലും ഇടപെട്ടിട്ടില്ല, ഇടപെടുകയല്ല. ആർക്കറിയാം അവിടെ എന്താ നടക്കുന്നത്? ഞാൻ കുറേ ദിവസമായി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, അതങ്ങനെ. പിന്നെ ഇ എം എസ് എന്ന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയുണ്ട്, അതൊന്നും മാറ്റി അദ്ദേഹം അദ്ദേഹമല്ല. കരുണാകരന് കരുണാകരൻ്റെ ശൈലിയുണ്ട്, ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ശൈലിയുണ്ട്, വി എസിന് വി എസിൻ്റെ ശൈലിയുണ്ട്. എന്താ തർക്കം? അതെല്ലാം അംഗീകരിക്കപ്പെട്ടു പോയിരിക്കുന്ന നായനാർക്ക് നായനാരുടേതായ ഒരു ശൈലിയും രീതിയുണ്ട്. അവരൊക്കെ വലിയ മഹാരഥന്മാർ, ഞാൻ എത്രയോ പാവോ. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഓർക്കുന്നില്ലല്ലോ. അത് നിങ്ങൾ തുടങ്ങിയില്ല, അതിന് മുമ്പ് നമുക്കിട്ട് പണിയുണ്ട്. ഇല്ല, അതെല്ലാം കഴിഞ്ഞുപോയി. എപ്പോഴും ഒരു കാര്യം, അല്ലേ, എപ്പോഴും ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? പുതിയ ആകാശം പുതിയ ഭൂമി, പുതിയ സാഹചര്യം, അതിനനുസരിച്ച് കാര്യങ്ങൾ മാറും. അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അത് പോട്ടെ, അതിപ്പം നമ്മുടെ വിഷയമല്ല. എന്താ ജനയു എന്താ എഴുതിയത്? എനിക്കറിയില്ല. അതെന്താ എഴുതിയെന്നൊക്കെ അവരോട് ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല. അല്ല, പിന്നെ അവർ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരല്ലേ, അവരുടെ കൂടെ ഉള്ള മുന്നണിയല്ലേ എൽ ഡി എഫ്? മനസ്സിലായില്ലേ? സി പി എം കഴിഞ്ഞെന്ന അടുത്ത ഒരു പ്രബല പാർട്ടിയല്ലേ സി പി ഐ? അത് ആ നിലയെ കാണും. എന്നും എന്ന മുന്നണിയുടെ യോജിപ്പിലൊക്കെ നിന്നിരിക്കുന്ന ആളാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. വി എസിനെ ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ കണ്ടല്ലോ, കണ്ടു. പിന്നെ പിന്നെ വി എസിനെ കണ്ടു, മറ്റുള്ളവരെ കണ്ടു, എല്ലാവരും ഉണ്ടായിരുന്നില്ല കമ്മിറ്റിക്ക് അത്. ആ കുഴപ്പമില്ല, അത് ഇനിയും കാണുകയും ചെയ്യും. എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെതായ ശൈലി വലിയ കുഴപ്പമൊന്നുമില്ല, അത് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തൃപ്തനാണ്. ഇത് എന്ത് വേണോ, ഹൈറേഞ്ചിലൊരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചത്, എനിക്കിനി ഇത് കവിഞ്ഞ് എന്ത് വേണം? ഏത് വകുപ്പ് ഏൽപ്പിച്ചെന്നാലും നമ്മൾ ഒരു കൈ നോക്കും. സി പി എം സംസ്ഥാന സമിതി തിരുവനന്തപുരത്ത്, അതിനുശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. നിയുക്ത മന്ത്രി കൂടിയായ എം എം മണി അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തി. നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു മന്ത്രിസഭയിലേക്ക് എന്ന തരത്തിൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എം എം മണി തന്നെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. സ്വതസിദ്ധമായ തൻ്റെ ശൈലിയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന കാഴ്ച കൂടിയാണ് നിലവിൽ കണ്ടത്. ഇന്നും സാധാരണക്കാർക്ക് ഒപ്പം പ്രവർത്തിച്ചിരുന്ന വ്യക്തി, ആ നിലയിലുള്ള വലിയ അംഗീകാരമാണ് പാർട്ടി സി പി ഐ എം അദ്ദേഹത്തിന് നൽകിയത് എന്ന് പറയുന്നു. എന്തായാലും 55 വർഷം നീണ്ട സംഘടനാ സംവിധാനത്തിൽ നിന്നും ഒപ്പം പാർലമെൻ്ററി സംവിധാനത്തിലേക്ക് വന്നു. ആ അനുഭവ സമ്പത്തൊക്കെ തന്നെ മന്ത്രി എന്ന നിലയിൽ ശോഭിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷ കൂടി അക്കാര്യം അദ്ദേഹം പ്രതീക്ഷ പങ്കുവെക്കുന്ന കാഴ്ച കൂടിയാണ് നിലവിൽ കണ്ടത്. വകുപ്പ് ഏതാണ് എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് എന്ന കാര്യം കൂടി അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകൂടി ചെയ്തു. ഇപ്പോൾ എസ് ഷീജ ചേരുന്നു. ഷീജ, നിയുക്ത മന്ത്രി അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
തീർച്ചയായും അരുണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധിയായ ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചത്. ഏതായാലും മന്ത്രിയാകാൻ സാധിച്ചത് തനിക്ക് അത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അതിൽ വലിയ സന്തോഷം തന്നെയുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ വകുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏതായാലും അതൊന്നും ഇന്നിപ്പോൾ തീരുമാനമായിട്ടില്ല. അതെല്ലാം മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഏറ്റവും അധികം മാധ്യമ പ്രവർത്തകർ എടുത്തു ചോദിച്ചത് അദ്ദേഹത്തിന്റെ ശൈലിയെക്കുറിച്ച് തന്നെയായിരുന്നു. എന്നാൽ ഈ ശൈലി അതുപോലെ തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മന്ത്രിയായാലും തന്റേതായ ശൈലിക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല. തന്റേത് സ്വതസിദ്ധമായ ശൈലിയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിപദത്തിൽ എത്തുമ്പോഴും ആവശ്യമായ മാറ്റങ്ങൾ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം തന്നെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്ഥിതിയിൽ ആ രീതിയിൽ തന്നെ കത്താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഏതായാലും ഏത് വകുപ്പ് കിട്ടിയാലും ഒരു കൈ താൻ നോക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അരുൺ, ചില വിവാദങ്ങളെ സംബന്ധിച്ച് കൂടി മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തിന് ചില സൂചനകൾ നൽകിയിരുന്നു, ചില ഡയറക്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇക്കാര്യത്തിൽ എന്ത് പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്? അരുൺ, തീർച്ചയായും അത് സംബന്ധിച്ച് പ്രത്യേകിച്ചും ഈ മന്ത്രിസഭയിലെ CPI മന്ത്രിമാർക്കെതിരെ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തി. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്ന് വീണ്ടും മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ ഏതായാലും അതെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. താൻ എല്ലാവരെയും CPIയിലെ എല്ലാവരെയും കണ്ട് ഈ വിഷയത്തിൽ അവരുടെയും പിന്തുണ നേടിക്കൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ രീതിയിൽ അപ്രതീക്ഷിതമായി വന്ന ഒരു മന്ത്രിസ്ഥാനം, അതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു അംഗമായത് തന്നെ അതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ ഏതായാലും മന്ത്രിയാകാൻ സാധിച്ചിരിക്കുന്നു, അതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഏതായാലും ആ രീതിയിൽ തന്റേതായ സ്വതസിദ്ധമായ ശൈലിയുടെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുക. എല്ലാവരെയും LDFലുള്ള എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കും താൻ ഈ മന്ത്രിസഭയിൽ തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അരുൺ, അദ്ദേഹം നിലവിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഉടുമ്പൻചോലയിൽ നിന്നുള്ള MLA യുമാണ്. അതിനുമപ്പുറം 5 പതിറ്റാണ്ട്, 50 വർഷത്തോളം നീണ്ട സംഘടനാ സംവിധാനത്തിന്റെ ദീർഘമായ അനുഭവ സമ്പത്തുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം പാർലമെന്ററി രംഗത്തേക്ക് കൂടി വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഒപ്പം ഇടുക്കിയിൽ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ചത്, സംസ്ഥാനത്ത് മറ്റാർക്കും ആ റെക്കോർഡില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ അനുഭവ സമ്പത്ത് കൂടിയുണ്ട്. ഇതെല്ലാം ഈ നിയുക്ത മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാർലമെന്ററി തലത്തിലും പ്രതിഫലിക്കുമെന്ന് കരുതാമോ? പൊതുവിലുള്ള വിലയിരുത്തൽ എന്താണ്? പ്രതീക്ഷകൾ എങ്ങനെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന? തീർച്ചയായും അരുൺ, വലിയ പ്രതീക്ഷ തന്നെയാണ് ഇടുക്കിക്ക് ഉള്ളത്. ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും ഇടുക്കിയിൽ നിന്നൊരു CPMന്റെ മന്ത്രി എന്നുള്ളത് കൂടി ഇത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം ഇടുക്കിയുടെ ജില്ലാ സെക്രട്ടറിയായി ഏറെ കാലം സേവനമനുഷ്ഠിച്ചതാണ് MM മണി എന്നുള്ളത്. അത് തന്നെ അദ്ദേഹത്തിന്റെ പേരുള്ള വലിയ റെക്കോർഡുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അത് തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തോട് ആരാഞ്ഞതും. ഏതായാലും തന്റേതായ പ്രവർത്തന ശൈലിയിൽ തന്നെ മന്ത്രിപദത്തിൽ എത്തിയാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത്. ക്ഷമിക്കണം, MM മണിയുടെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി. എല്ലാവരും എന്നെ കാണാൻ വന്നതിനാൽ അതിയായ സന്തോഷമുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും എന്നെ മന്ത്രിസഭയിൽ പെടുത്താൻ തീരുമാനിച്ചു, മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. പാർട്ടിയോട് എനിക്ക് അറിയായ സന്തോഷവും കടപ്പാടും ഉണ്ട്. അല്ല, വകുപ്പൊക്കെ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, അത് വരുന്നേ ഉള്ളൂ. ഞാൻ വകുപ്പ് എങ്ങനെ പറയുന്നത്? ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തില്ല, അതിനു മുമ്പ് എൻ്റെ വകുപ്പ് ഞാനെങ്ങനെ പറയും? അതൊക്കെ മുഖ്യമന്ത്രി തീരുമാനിക്കും. അതൊക്കെ ഓരോന്നും അങ്ങനെയല്ലേ അപ്രതീക്ഷിതമല്ലേ നടക്കുന്നത്? സംഭവാമി യുഗേ എന്ന് പറഞ്ഞാല് അങ്ങനെയല്ലേ നടക്കുക? എല്ലാവരും എന്നെ കാണാൻ വന്നതിനാൽ അതിയായ സന്തോഷമുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും എന്നെ മന്ത്രിസഭയിൽ പെടുത്താൻ തീരുമാനിച്ചു, മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. പാർട്ടിയോട് എനിക്ക് അറിയായ സന്തോഷവും കടപ്പാടും ഉണ്ട്. അല്ല, വകുപ്പൊക്കെ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, അത് വരുന്നേ ഉള്ളൂ. ഞാൻ വകുപ്പ് എങ്ങനെ പറയുന്നത്? ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തില്ല, അതിനു മുമ്പ് എന്റെ വകുപ്പ് ഞാനെങ്ങനെ പറയും? അതൊക്കെ മുഖ്യമന്ത്രി തീരുമാനിക്കും. അതൊക്കെ ഓരോന്നും അങ്ങനെയല്ലേ അപ്രതീക്ഷിതമല്ലേ നടക്കുന്നത്? സംഭവാമി യുഗേ എന്ന് പറഞ്ഞാല് അങ്ങനെയല്ലേ നടക്കുക? എന്നാ ജനങ്ങൾക്കൊരു പ്രതീക്ഷ കാണും, ആ പ്രതീക്ഷയ്ക്കൊത്ത് ഇടുക്കിയിലെ മാത്രം നോക്കാൻ പറ്റില്ല, കേരളത്തിലെ കാര്യം നോക്കണ്ടേ? അപ്പം കേരളത്തിലെ ജനങ്ങളോട് നമുക്ക് അവർ നമ്മളോട് വെച്ച് പുലർത്തുന്ന വിശ്വാസ്യത പാലിച്ച് പോകും.
ഏത് വകുപ്പാണെങ്കിലും ഭംഗിയായി കൊണ്ടുപോകാൻ നോക്കും നമ്മുടെ കഴിവിനനുസരിച്ച്. എനിക്ക് ഞാനൊരു സാധാരണക്കാരനാണ്, വെറും സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. നന്നേ ചെറുപ്പം മുതൽ ഹൈറേഞ്ച് കുടിയേറി കൃഷിക്കാരനായിരുന്നു. അവിടെ നടന്ന കുടികൊടുപ്പൊഴിക്കലെ സമരം അതുമെല്ലാം പങ്കാളിയായി. അവിടുന്ന് ഒന്നായ പാർട്ടി ആയിരുന്നപ്പോൾ അതിൻ്റെ അനുഭാവിയും കർഷക സംഘവുമായിരുന്നു. പാർട്ടി രണ്ടായി കഴിഞ്ഞപ്പം പാർട്ടി അംഗമാകണമെന്ന് തോന്നി. സൈദ്ധാന്തികമായി പാർട്ടിയോട് കൂടുതൽ യോജിപ്പ് വന്നു. അങ്ങനെ പാർട്ടിയിൽ അംഗമായി. ഇപ്പോൾ 50 വർഷം കഴിഞ്ഞു പാർട്ടിയിൽ അംഗമായിട്ട് തന്നെ. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് എത്തിപ്പെടാൻ കഴിയുന്നത് ഉയർന്ന തലത്തിൽ ഞാൻ എത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ്. എന്നെപ്പോലൊരു പാവം സാധാരണക്കാരൻ്റെ സാധാരണക്കാരനായ എന്നെ ഈ നിലയിൽ പരിഗണിച്ചത് ഈ പാർട്ടി ആയതുകൊണ്ട്, എൻ്റെ പാർട്ടി ആയതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം മറ്റേതെങ്കിലും പാർട്ടി ബൂർഷ്വാ പാർട്ടികളാണെ അതൊന്നും നടക്കുകയില്ല. അതൊക്കെ അവിടെ കൈമൂച്ചുള്ളതും കാര്യക്കാരൻ എന്നുള്ള മട്ടിലേ പോവുള്ളൂ. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വെറും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന് പ്രവർത്തിച്ച് എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ നിലയിൽ എന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പെടുത്തി എന്ന് പറയുന്നത് തന്നെ നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്. 10-27 വർഷക്കാലം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. മന്ത്രിയാകുന്നത് അതിലപ്പുറം ഞാൻ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇതില്ലാതെന്ന് അങ്ങനെ കയറിയാൻ പറയാൻ പറ്റില്ല. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആയതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ കരുതുന്നു. അതെ, ഞാൻ പാർട്ടി ആയതുകൊണ്ടാണ്. ഓ, അതൊന്നും വലിയ കാര്യമില്ലെന്നേ. ഓണം ഈ കാരണവന്മാര് പറയാലേ, ഓണം വരാനൊരു മൂലം വേണമെന്ന് പറഞ്ഞ പോലെയാ എന്ന്. ഓണം വരാനൊരു മൂലം വേണമെന്ന് ശൈലി. പിന്നെ ഞാൻ മന്ത്രി എന്നാലേ പ്രതികരിക്കേണ്ട കാര്യങ്ങളിലെല്ലാം പ്രതികരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പ്രതികരിക്കത്തില്ല. വൈദ്യുതി ആണോ എന്ന് നിശ്ചയിച്ചിട്ടില്ല. അതിനു മുമ്പ് നിങ്ങളിങ്ങനെ കയറി എന്നെ അങ്ങനെ ഒന്നുമില്ല എന്നേ കേരള. പക്ഷേ ഇടുക്കിയിൽ നിന്ന് LDF ഒരു പ്രതിനിധിയായ ഒരു മന്ത്രി വരുന്നു ആദ്യമോ, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇടുക്കിയിലെ ജനങ്ങൾക്കും ഞാൻ അത് സന്തോഷിക്കാം, എൻ്റെ അയൽവാസികൾക്ക് പോലും സന്തോഷിക്കാം. ഞാൻ കാരണം അവരോടൊക്കെ അങ്ങനെ പെരുമാറിയിട്ടുള്ളൂ. രാഷ്ട്രീയ ഒന്നും നോക്കി ഞാൻ ബഹുജന പ്രശ്നങ്ങളിൽ ഒരിക്കലും ഇടപെടുകയല്ല. ആർക്കറിയാം അവിടെ എന്താ നടക്കുന്നതെന്ന്? ഞാൻ കുറെ ദിവസം ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, അതങ്ങനെ. പിന്നെ EMS ഇന്ന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയുണ്ട്, അതൊന്നും മാറ്റി അദ്ദേഹമല്ല. കരുണാകരന് കരുണാകരൻ്റെ ശൈലിയുണ്ട്, ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ശൈലിയുണ്ട്, VSന് VSൻ്റെ ശൈലിയുണ്ട്. എന്താ തർക്കം? അതെല്ലാം അംഗീകരിക്കപ്പെട്ടു പോയിരിക്കുന്നു. നായനാർക്ക് നായനാരുടേതായ ഒരു ശൈലിയും രീതിയുണ്ട്. അവരൊക്കെ വലിയ മഹാരഥന്മാർ, ഞാൻ എത്രയോ പാവോ. ഞാനങ്ങനെ ഓർക്കുന്നില്ലല്ലോ. അത് നിങ്ങൾ തുടങ്ങിയില്ല, അതിന് മുമ്പ് നമുക്കിട്ട് പണിയെടുക്കാം. അതെല്ലാം കഴിഞ്ഞുപോയി. എപ്പോഴും ഒരു കാര്യം അല്ലേ, എപ്പോഴും ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ സാഹചര്യം, അതിനനുസരിച്ച് കാര്യങ്ങൾ മാറും. അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ അതിപ്പം നമ്മുടെ വിഷയമല്ല. എന്താ ജനൈവ് എന്താ എഴുതിയത് എനിക്കറിയില്ല. അതെന്താ എഴുതിയെന്നൊക്കെ അവരോട് ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല. അല്ല പിന്നെ അവർ LDFൻ്റെ നേതാക്കന്മാരല്ലേ, അവരുടെ കൂടെ ഉള്ള മുന്നണിയല്ലേ LDF? മനസ്സിലായില്ലേ? CPM കഴിഞ്ഞെന്ന അടുത്ത ഒരു പ്രബല പാർട്ടിയല്ലേ CPI? അത് ആ നിലയെ കാണും. എന്നും എന്ന മുന്നണിയുടെ യോജിപ്പിലൊക്കെ നിന്നിരിക്കുന്ന ആളാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. VSനെ ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ കണ്ടല്ലോ, കണ്ടു. പിന്നെ VSനെ കണ്ടു, മറ്റുള്ളവരെ കണ്ടു, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ കമ്മിറ്റിക്ക് അത്. അത് കുഴപ്പമില്ല, അത് ഇനിയും കാണുകയും ചെയ്യും. ഏഹ്,
എനിക്കെൻ്റെ ശൈലി വലിയ കുഴപ്പമൊന്നുമില്ല, അത് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തൃപ്തനാണ്. നിയുക്ത മന്ത്രി എം എം മണി അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രഖ്യാപനം വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണമാണ് നിലവിൽ കണ്ടത്. ഡിസൈനർ വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും കലവറയായ ജോ ആൻഡ് ഡിസൈൻസിന്റെ ഷോറൂം കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലരുവട്ടം ബൈപ്പാസ് റോഡിന് സമീപം പാടിവട്ടത്ത് പത്മശ്രീ ഭരത് മമ്മൂട്ടി ജോ ആൻഡ് ഡിസൈൻസ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം നഗരത്തിൽ ഷോപ്പിംഗ് നടത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജോ ആൻഡ് ഡിസൈൻസ് വലിയ മുതൽക്കൂട്ടാകുമെന്ന് ഉദ്ഘാടന വേളയിൽ മമ്മൂട്ടി പറഞ്ഞു. ചലച്ചിത്ര താരം അമല പോൾ ആദ്യ വിൽപ്പന നിർവഹിച്ചു. തടത്തിൽ ഗ്രൂപ്പാണ് ജോ ആൻഡ് ഡിസൈൻസിന്റെ മുഖ്യ പ്രമോട്ടർ. മമ്മൂട്ടിക്കും അമല പോളിനുമൊപ്പം ജോബി ജോർജ് തടത്തിലും മക്കളും ഭദ്രദീപം കൊളുത്തി. ജോ ആൻഡ് ഡിസൈൻസിന്റെ ചീഫ് ഡിസൈനറും മാനേജിംഗ് പാർട്ണറുമായ ആൻമേരി ചെറിയാൻ, എറണാകുളം MLA ഹൈബി ഈഡൻ, BJP നേതാവ് എ എൻ രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ലോക പൈൽസ് ദിനത്തോട് അനുബന്ധിച്ച് കൊച്ചി അൽഷിഫ ഹോസ്പിറ്റലിൽ ഇന്ന് മുതൽ മലദ്വാര ക്യാൻസർ പരിശോധനാ വിഭാഗം പ്രവർത്തനം തുടങ്ങും. അൽഷിഫ MD ഡോക്ടർ ഷാജഹാൻ യൂസഫ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം. പ്രവാസി മലയാളികൾ, IT പ്രൊഫഷണലുകൾ, വികലാംഗർ, BPL കാർഡ് ഉടമകൾ എന്നിവർക്ക് ചികിത്സാ ഇളവ് നൽകും. 3000 രൂപ ചെലവ് വരുന്ന ഡിജിറ്റൽ റെക്ടൽ സ്കാനിംഗ് മുഴുവൻ രോഗികൾക്കും ഡിസംബർ വരെ സൗജന്യമായിരിക്കുമെന്നും അൽഷിഫ MD അറിയിച്ചു. ഡോക്ടർ PC ജോസഫ്, ഡോക്ടർ ദിലീപ്, സുനിൽകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.